ഹായ് ഫ്രണ്ട്സ്, ഞാൻ രാജേഷ് പ്രസിദ്ധി. ഇന്ന് ഞാൻ സ്കോഡ എന്ന ഒരു വാഹനവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇത് സ്കോഡയുടെ റാപ്പിഡ് എന്ന മോഡലാണ്. ഇതിന് തകരാറ് ഇതിൻ്റെ എഞ്ചിൻ്റെ വാട്ടർ ലീക്കിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാൻ ഇത് വർക്ക്ഷോപ്പിലേക്ക് ഇറങ്ങി കൊണ്ടുവന്നത്. എഞ്ചിൻ വെളിയിൽ എടുത്തിട്ട് വേണം ഇനി പല കാര്യങ്ങളും ചെയ്യാൻ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ടൈമിങ്ങിൻ്റെ മാർക്കും ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാം. ഓക്കെ, ഇതാണ് സ്കോഡ റാപ്പിഡിൻ്റെ. ഇതിന് ചുറ്റും വെള്ളത്തിൻ്റെ ലീക്കും ഓയിൽ ലീക്കുമാണ്. അതുകൊണ്ടാണ് ഞാനിത് എൻജിൻ പുറത്തേക്ക് എടുക്കേണ്ട ആവശ്യം വന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും വേണ്ടി ഇതിൻ്റെ ടൈമിങ് എങ്ങനെയാണ് മനസ്സിലാക്കാനും ഇനി വരുമ്പോൾ നമുക്കെല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പുള്ളി, ഈ ഔട്ടർ ഫാൻ ബെൽറ്റിൻ്റെ പുള്ളി, ഈ പുള്ളിയിലൊരു മാർക്കുണ്ട്. ഈ മാർക്ക് ടോപ്പ് വശത്ത് വരണം. ഈ ടോപ്പ് വശത്ത് വരണം. ഇതിൻ്റെ മാച്ചിങ് മാർക്ക് ഇവിടെയാണ്. ഇവിടെ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു OT കൊടുത്തിട്ടുണ്ട്. ഇത് ക്യാം ഷാഫ്റ്റിൻ്റെ പുള്ളി, ക്യാം പുള്ളിയാണത്. ഇത് ഇഞ്ചക്ഷൻ പമ്പ്, ഇത് ഐഡ്ലർ പുള്ളി, വാട്ടർ പമ്പ്, ടാങ്കിൻ്റെ പുള്ളി, ഇത് ബെൽറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ടെൻഷനർ, ഇത് ഒരു ഐഡ്ലർ പുള്ളി. ക്രാങ്കിൻ്റെ മാർക്ക് വന്നിട്ട് ഇവിടെയാണ് ഈ മാർക്ക് തന്നെ. ഈ മാർക്കും ഈ ത്രെഡും ഈ ഇതിലൊരു ഹോളുണ്ട്. ഈ ഹോളും ഇതുപോലെ ഒരേപോലെ മാച്ചായിട്ട് വരും ക്രാങ്കിൻ്റെ. അതുപോലെ തന്നെ ക്യാമിന് ഇവിടെ ഒരു ഹോളുണ്ട്. ഈ ഹോള് ബോഡിയിലേക്ക് കണക്റ്റ് ആയതാണ്. ഇതിന് നമ്മളൊരു പിന്നോ വലിയ എന്തെങ്കിലും ബോൾട്ടോ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇതിന് സൂട്ടാവുന്ന ഇട്ട് കഴിഞ്ഞാൽ കണ്ടെത്തും. ഇതാണ് ക്യാമ് ലോക്ക് ചെയ്യുന്നത്. ഈ ക്യാമ് ലോക്ക് ചെയ്യുന്നതും ഈ ക്രാങ്ക് ലോക്ക് ചെയ്യുന്നതും ഈ ബോൾട്ട് രണ്ടും, ഈ ബോൾട്ടിൻ്റെ ഹോളും ഈ ബോൾട്ട്, ഇത് രണ്ടും കറക്റ്റ് ആയാൽ മതി. പിന്നെ നമ്മൾ സാധാരണ ബെൽറ്റ് അടിക്കുന്ന പോലെ ഇത് അടിച്ചിട്ട് പിന്നെ ഇതിൻ്റെ ഡയറക്ഷൻ, ഈ ഡയറക്ഷൻ തന്നെയാണ് സ്കോഡ ഫാബിയയ്ക്കും പിന്നെ സ്കോഡയുടെ പല വാഹനങ്ങൾക്കും ഇതേപോലെ തന്നെയാണ് ഇതിൻ്റെ സെറ്റിംഗ് എടുക്കുന്നത്. ഇതിപ്പോൾ എല്ലാം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ക്രാങ്കിൻ്റെ, ഒന്നുകൂടെ പറയാം, ഇത് ക്രാങ്കിൻ്റെ ഇവിടെയാണ് ഇതിന് മാച്ച് മാർക്ക്. ഇവിടെ ഒരു മാർക്കുണ്ട്. ഈ മാർക്ക് ഇത് ഒരുപോലെ വന്നാൽ മതി. ക്യാമിൻ്റെ മാർക്ക് ഇത്. പിന്നെ നമ്മൾ അഴിച്ചെടുക്കുന്ന സമയത്ത് ഈ പുള്ളിയിലെ മാർക്ക് നോക്കിയാൽ മതി. പുള്ളിയിലെ ഈ ക്രാങ്കിൻ്റെ ഈ പുറത്തെ പുള്ളിയുടെ മാർക്കും ഈ ടൈമിംഗ് കവറിൻ്റെ ഇതിലുള്ള മാർക്കും ഒരുപോലെ വന്നിട്ട് നമ്മൾ അത് അഴിച്ചെടുക്കുക. ബെൽറ്റ് മാറാനായിട്ട് ഈ ടെൻഷനർ ലൂസ് ചെയ്യുക, ബെൽറ്റ് അഴിക്കുക, മാറുക. ഹായ് ഫ്രണ്ട്സ്, ഇത് റാപ്പിഡിൻ്റെ വിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇനിയും ഞാൻ പുതിയ വാഹനങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അതുവരെ ഗുഡ് ബൈ.